Hare Krishna. Hare Krishna. Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Ajnanaanjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Mano Bhishtam Sthapitam Yena Bhutale Swayam Rupa Katha Mahyam Dadadi Supadantikam. Namo Om Vishnupadaya Krishna Preshthaya Bhutale Srimate Bhaktivedanta Swami Niti Namine. Namaste Saraswate Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. നമ്മൾ ഭക്തിയോഗം ആരംഭിച്ചിരിക്കുകയാണ്. ഭക്തിയോഗത്തിന്റെ ആദ്യത്തെ അധ്യായം, 7ാമത്തെ അധ്യായം ജ്ഞാനവിജ്ഞാന യോഗമാണ് നമ്മൾ പഠിക്കുന്നത്. 7ാമത്തെ അധ്യായം മുതൽക്ക് ഭഗവാനെ കുറിച്ചുള്ള സ്വന്തം അറിവ് നമുക്കായിക്കൊണ്ട് പകർന്നു തരികയാണ്. അപ്പോൾ 6 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാനെ കുറിച്ചുള്ള സ്വന്തം അറിവുകൾ പറഞ്ഞു തന്നിരുന്നില്ല. പിന്നെയോ എങ്ങനെ നമ്മൾക്ക് സ്വയം പരിശുദ്ധമാകാം, ആത്മജ്ഞാനം നേടാം എന്നുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. കാരണം സ്വയം പരിശുദ്ധരായതിൽ ശേഷം മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവുകൾ നമ്മുടെ ഉള്ളിൽ സ്വയം വെളിവാകുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമ്മളോട് ഭഗവാൻ പറയുന്നത് നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയെല്ലാം ചെയ്യണം, കർമ്മങ്ങൾ എങ്ങനെ പരിശുദ്ധമാക്കി നമുക്ക് സ്വയം പരിശുദ്ധരാകാൻ സാധിക്കും, അതുവഴി നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് കരസ്ഥമാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു തരികയുണ്ടായി. ഇനി ഈ അധ്യായം മുതൽക്ക് നമ്മൾ അറിയേണ്ടതായിട്ടുള്ള ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നു, ഈ അധ്യായങ്ങളിലൂടെ. അതുകൂടാതെ ഭഗവാന്റെ സ്വയം ഓരോ അധ്യായത്തിലും ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, എങ്ങനെ ഭഗവാന്റെ ശക്തിയാൽ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നു, എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഈ ഓരോ അധ്യായങ്ങളിലായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഈ ജ്ഞാനം, ഈ അറിവ് നമ്മൾ എങ്ങനെ കരസ്ഥമാക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്. കഴിഞ്ഞ 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമ്മളോട് ഈ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മൾ എങ്ങനെ കരസ്ഥമാക്കണം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ആരാണ് പറയുക? ഹരേ കൃഷ്ണ. കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അതെ, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് എങ്ങനെ കരസ്ഥമാക്കാം? ഭഗവാനിൽ നിന്നോ അല്ലെങ്കിൽ ഗുരുവിൽ നിന്നോ കേട്ട് മനസ്സിലാക്കണം എന്നാണ് മനസ്സിലാക്കി. കേട്ട് മനസ്സിലാക്കണം, കേൾക്കണം, ശ്രവണം. അതാണ് ഭഗവാൻ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞത്, ശ്രവണം. അതായത് നമുക്ക് സ്വയം ഇത് മനസ്സിലാക്കാനുള്ള കഴിവില്ല, നമ്മൾ കേൾക്കണം. വായിച്ച് മനസ്സിലാക്കിയാലും നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിതങ്ങളായതുകൊണ്ട് നമ്മുടെ സ്വന്തം ശക്തിയാൽ ഇവ നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമല്ല. പിന്നെയോ ഒരു ആചാര്യനിൽ നിന്ന് ഭഗവാന്റെ തത്വത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പരിശുദ്ധ ഭക്തനിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കണം. കാരണം അദ്ദേഹം ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് മനസ്സിലാക്കി തരണം. ഒരു ഭക്തനിൽ നിന്ന് കേൾക്കുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ ആ ചൈതന്യം, നമുക്ക് അതിന്റെ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് കേൾക്കണം. ഭഗവാൻ ശൃണു എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവുകളെല്ലാം നമ്മൾ കേട്ട് തന്നെ പഠിക്കേണ്ടതാണ്. സ്വന്തം ശക്തിയാൽ നമുക്കത് സാധ്യമാകുകയില്ല. കാരണം അതെല്ലാം തന്നെ അതീന്ദ്രിയമായതുകൊണ്ട്, അതീന്ദ്രിയമായ അറിവ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ബാഹ്യമായിട്ടുള്ളതാണ്. ഇന്ദ്രിയങ്ങളുടെ ശക്തികൾ പരിമിതങ്ങളാണ്, അവയ്ക്ക് സ്വയം ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവില്ല. അതുകൊണ്ട് നമ്മൾ കേൾക്കണം. ഒരു നല്ല സ്രോതസ്സിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ശ്രവണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഭക്തിയോഗം കൂടുതലായിട്ടും നമുക്ക് പറഞ്ഞു തരുന്നത്. ഭക്തി എന്നുള്ളത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്
സ്പിരിച്വൽ ആയിട്ടുള്ള നോളജ് മുഴുവനും തന്നെ നമ്മൾ കേട്ടാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് പണ്ടത്തെ കാലത്തെല്ലാം ഗുരുകുലങ്ങളിലെല്ലാം ഇത് പതിവായിരുന്നു. പിന്നീട് അത് ഇല്ലാതെയായി. പിന്നെ വ്യാസദേവൻ ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നു. കാരണം നമുക്ക് ഓർമ്മശക്തി കുറവായിരിക്കും. ഒരു തവണ കേൾക്കും നമ്മൾ, പക്ഷെ അത് ഓർത്തെടുക്കാൻ പിന്നീട് നമുക്ക് വിഷമം ഉണ്ടാകും. അതുകൊണ്ട് വ്യാസദേവൻ എല്ലാം തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് കേട്ടാലും വീണ്ടും വീണ്ടും വായിച്ച് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വ്യാസദേവൻ എല്ലാം തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കും എന്നുള്ളത് ഭഗവാൻ കേട്ട് മനസ്സിലാക്കാനാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭഗവാന്റെ ശക്തികൾ, ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഭഗവാൻ നിലനിർത്തിയിരിക്കുന്നു, ഇതെല്ലാം തന്നെ കേട്ട് തന്നെ മനസ്സിലാക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ശ്രവണം നമ്മളെ പരിശുദ്ധമാക്കുന്നു. ശ്രവണം നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കുന്നു എന്നാണ് പറയുന്നത്. എങ്കിലും ഭഗവാനാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമെന്നും ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കുന്നത് ഭഗവാനിലേക്ക് നമ്മളെ എത്തിക്കുമെങ്കിലും എന്തുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ആയിരക്കണക്കിന് ഒരാൾ മാത്രമേ ഈ അതീന്ദ്രിയമായ ജ്ഞാനം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്നുള്ളൂ എന്ന്? അതിനുള്ള റീസൺ എന്താണ് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്? ഹരേ കൃഷ്ണ. എന്തുകൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ജനങ്ങൾ പരിശ്രമിക്കുന്നില്ല? ആരും വായിച്ചില്ല അപ്പൊ അല്ലെ? കഴിഞ്ഞ ആഴ്ച ക്ലാസ് കഴിഞ്ഞിട്ട് ഒരാളും വായിച്ചില്ല. പ്രഭുപാദ ഇതിൽ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതീന്ദ്രിയ ജ്ഞാനത്തിന് ബോധമുള്ളവർ വളരെ പൊതുവെ മനുഷ്യ സമൂഹം ഭക്ഷണം, നിദ്ര, സ്വയം രക്ഷ, കാമമൂർത്തി പ്രഭുപാദ എഴുതിയിരിക്കുന്നു. അതായത് ആഹാര, നിദ്ര, ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർ നരാണാം എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇത് എല്ലാവരിലും ഒരേപോലെ കാണപ്പെടുന്നു. പല അളവുകളിൽ, പല തരത്തിൽ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ മൃഗങ്ങളാകട്ടെ, പക്ഷികളാകട്ടെ, എല്ലാവരും, മനുഷ്യരുൾപ്പെടെ ഇത് നാലും ചെയ്യുന്നുണ്ട്. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇതെല്ലാവർക്കും സാമാന്യമേത് പശുഭിർ നരാണാം. ഇത് സാമാന്യമായിട്ട് പൊതുവായിട്ട് മനുഷ്യരിലും മൃഗങ്ങളിലും കാണപ്പെടുന്നതാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് അടുത്ത ലൈനിലായിട്ട്, ഈ ശ്ലോകത്തിന്റെ അടുത്ത ലൈനിൽ പറയുന്നത്. ആഹാര, നിദ്ര, ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർ നരാണാം ധർമ്മോ ഹി യേഷാം അധികോ വിശേഷോ. ധർമ്മം, മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അവനവന്റെ ധർമ്മം ചെയ്യേണ്ടതാണ്. ധർമ്മോ ഹി യേഷാം അധികോ വിശേഷോ. അതായത് മനുഷ്യനായി ജനിക്കുന്നതോടുകൂടി മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിട്ട് കണക്കാക്കുന്നത് എങ്ങനെ? ധർമ്മം ചെയ്യണം മനുഷ്യൻ. അതുകൊണ്ടാണ് ഈ ശരീരം ഇങ്ങനെ ഭഗവാൻ ഒരു പ്രത്യേകമായ ബുദ്ധിവിശേഷത്തോടുകൂടി, കാര്യവിചാരം ചെയ്യാനുള്ള ശക്തിയോടുകൂടി, തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവോടുകൂടി ഭഗവാൻ നമുക്ക് ഈ മനുഷ്യ ശരീരം തന്നിരിക്കുന്നതിന്റെ കാരണം ധർമ്മം ചെയ്യുക എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള മൃഗങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ശക്തി കുറവാണ്. പൂച്ചയ്ക്കും നായയ്ക്കും ഉള്ളതുപോലെ ഗന്ധം പിടിക്കാനോ കണ്ണിന്റെ ദൃഷ്ടിയോ രാത്രി കാലങ്ങളിൽ കാണാനോ ഒന്നും തന്നെ നമുക്ക് പറ്റില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ശക്തി കുറവാണ്. പക്ഷെ എങ്കിലും അവർക്കുള്ളതിനേക്കാൾ കൂടുതൽ ബുദ്ധിശക്തി ഉപയോഗിക്കാനും തെറ്റേത് ശരിയേത് എന്ന് വിവേചനപൂർവം നമുക്ക് വിവേചിച്ച് മനസ്സിലാക്കാനും, കൂടാതെ ആത്മീയ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനുമുള്ള ബുദ്ധിശക്തി നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ശക്തി കുറവാണെങ്കിലും മറ്റുള്ള ശക്തികൾ ഭഗവാൻ തന്നിരിക്കുന്നു. മനുഷ്യ ശരീരത്തിലൂടെ നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കാനുള്ള ആ ഒരു കഴിവ് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. മൃഗങ്ങളെ അപേക്ഷിച്ച് ഇന്ദ്രിയങ്ങളുടെ ശക്തി കുറവാണെങ്കിൽ കൂടെ മനുഷ്യ ശരീരം ധാർമ്മികമായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ധർമ്മോ ഹി യേഷാം അധികോ വിശേഷോ ധർമ്മേണ ഹീനഃ പശുഭിഃ സമാനഃ.
ധർമ്മം ചെയ്യാത്ത, തന്റെ ധർമ്മം എന്ത് എന്ന് മനസ്സിലാക്കി അത് ചെയ്യാൻ മുതിരാത്ത ഒരാൾ പശുഭി സമാനഹ, മൃഗങ്ങൾക്ക് തുല്യമാണ് എന്നാണ് പറയുന്നത് ആ ശ്ലോകത്തിലൂടെ. അപ്പോൾ ധർമ്മം ചെയ്യാത്ത ഒരാൾ, ധർമ്മം എന്താണ്? അപ്പോൾ ധർമ്മം എന്നാൽ എന്താണ്? സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ. മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ധർമ്മം എന്നുള്ളത് യഥോ ഭക്തിർ അധോക്ഷജേ, അധോക്ഷജനിൽ, അതായത് അവ്യക്തനായിട്ടുള്ള, അചിന്യനായിട്ടുള്ള, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രാഹ്യമല്ലാത്ത ഭഗവാനെ, അധോക്ഷജനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുക, ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത്. എങ്ങനെയുള്ള ഭക്തി ചെയ്യണം? എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭൗതികമായിട്ട് എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടിയിട്ടോ അല്ല. പിന്നെയോ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അഹൈതുകി, കാരണങ്ങളൊന്നും വേണ്ട. ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് അഹൈതുകി ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉദ്ദേശിച്ച്, പ്രതിഫലം ഉദ്ദേശിച്ചിട്ടല്ല ചെയ്യേണ്ടത്. കാരണങ്ങളൊന്നുമില്ലാതെ നമ്മൾ ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യണം. അഹൈതുകി അപ്രതിഹത, അതും ഒരു തടസ്സവും ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യേണ്ടതാണ്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? യയാത്മാ സംപ്രസീദതി, ആ ജീവാത്മാവിന് സന്തോഷമുണ്ടാകുന്ന, ജീവാത്മാവിനെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതാണ് ഭക്തിയുത സേവനം. അഹൈതുകമായിട്ട്, അപ്രതിഹതയായിട്ട് ആ ഭക്തിയുത സേവനം ചെയ്യുക വഴി ജീവാത്മാവിന് ഉയർച്ചയുണ്ടാകുന്നു. അങ്ങനെ ഈ ജീവാത്മാവിന് സന്തോഷം ലഭിക്കുന്ന ആ ഒരു ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ധർമ്മം. അപ്പോൾ അത് ചെയ്യാതിരിക്കുക എന്നുള്ളതിന്റെ കാരണം എന്തായിരിക്കും? ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ മാത്രമേ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുള്ളൂ എന്നുള്ള പറയുമ്പോൾ അതിന്റെ കാരണം എന്തായിരിക്കണം? മറ്റുള്ളവരെല്ലാവരും തന്നെ മൃഗങ്ങളെ പോലെ ആഹാര, നിദ്ര, ഭയം, മൈഥുനം അതിനു വേണ്ടി പരിശ്രമിക്കുകയാണ്. അതിലാണ് അവർക്ക് താല്പര്യം. ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ, ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കാൻ, പല വിധത്തിൽ സുഖങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അവർ. അതുകൊണ്ടാണ് അവർക്ക് ആത്മീയമായിട്ടുള്ള ചിന്തകളെ, ഉയർച്ചകളെ കുറിച്ച് താല്പര്യമില്ലാത്തത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉറവിടമെന്നും എല്ലാത്തിൻ്റെയും ആധാരമെന്നും എല്ലാം ഉണ്ടെങ്കിലും അത് മനസ്സിലാക്കാനോ ആ ഭഗവാനെ ആരാധിക്കാനോ ആരും തന്നെ മുതിരുന്നില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ളത്. ഇനി ഭഗവാൻ ഇങ്ങനെ പറയുന്നതിന്റെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാം, ഭഗവാനിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം എന്നെല്ലാം തന്നെ യോഗിനാം അഭി സർവേഷാം മദ്ഗതേനാന്തരാത്മന എന്നെല്ലാം ഭഗവാൻ 6-ാമത്തെ അധ്യായത്തിന്റെ ഒടുവിലത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ശരിയാണ്. അപ്പോൾ അതിന്റെ ആധാരം എന്താണ്? ഭഗവാൻ പറയുന്നതിന്റെ ആധാരം എന്താണ്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. ഭഗവാനെ നമ്മൾ ആരാധിക്കണം. കാരണം നമ്മൾ പറഞ്ഞു, ഒരാളെ നമ്മൾ ആരാധിക്കണമെങ്കിൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ, അദ്ദേഹം ആ ആരാധനയ്ക്ക് യോഗ്യനാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഈ ഭൗതിക പ്രകൃതിയുടെ ഘടനയെ കുറിച്ച് പറയുന്നു. കാരണം എന്താണ്? ഇതിനു വേണ്ടിയിട്ട് ഭൗതിക പ്രകൃതിയുടെ ഘടനയെ കുറിച്ച് പറയുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാട് തവണ നെറ്റ് പ്രോബ്ലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല. എന്തെങ്കിലും വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ 4-ാമത്തെ ശ്ലോകമാണ് ഇനി പറയുന്നത്. ഭഗവാന്റെ ശക്തികളെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്. ഭൂമിരാപോ നലോ വായുഹു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതി യമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, അതായത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്, അതിവിടെ പ്രകടമായിരിക്കുന്നു. ഭഗവാനിൽ നിന്ന് അത് ഇവിടെ ഭൗതിക പ്രകൃതിയായിട്ട് പ്രകടമായിരിക്കുന്നു. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നത്? കാരണം ഭൗതിക പ്രകൃതിയും ഭഗവാനുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതി ഭഗവാന്റെ തന്നെ ഭിന്ന പ്രകൃതി, അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ എനർജി,
ശക്തിയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ബഹിരംഗ ശക്തി, അതായത് നമുക്ക് നമ്മുടെ കണ്ണാൽ കാണാൻ കഴിയുന്ന ഭഗവാന്റെ ശക്തിയാണ് ഭൗതിക പ്രകൃതി. എന്നാൽ ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയെ അല്ലെങ്കിൽ ഭഗവാന്റെ സ്പിരിച്വൽ എനർജി, അതിനെ നമുക്ക് അന്തരംഗ ശക്തിയെ നമുക്ക് നമ്മുടെ കണ്ണാൽ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ ഭഗവാന്റെ ഭിന്ന ശക്തിയായിട്ടുള്ള ബഹിരംഗ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിയെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. നമ്മുടെ മുന്നിൽ തന്നെ പ്രകൃതി വളരെ വളരെ വൈവിധ്യമായിട്ട് പല പല ശരീരങ്ങൾ എടുത്ത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. കാരണം എന്താണ്? ആ ഭഗവാന്റെ ആ ഭിന്ന ശക്തിയുടെ കണ്ടന്റ്, ഘടകങ്ങൾ എന്തൊക്കെയാണ്? 8 ഘടകങ്ങൾ ചേരുന്നതാണ് ഭഗവാന്റെ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ഭൗതികമായ ശക്തി അല്ലെങ്കിൽ ബഹിരംഗ ശക്തി, മെറ്റീരിയൽ എനർജി എന്നെല്ലാം പറയുന്നത് ആ ഭഗവാന്റെ തന്നെ ശക്തിയായിട്ടുള്ളത് 8 ഘടകങ്ങൾ അടങ്ങിയതാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഏതൊക്കെയാണത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അത് സ്ഥൂലമായിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് 5 എണ്ണം, പഞ്ചഭൂതങ്ങൾ എന്നുള്ളത് 5 എണ്ണത്തിനെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഭൂമി, അതായത് മണ്ണിനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഇതിനെ 5നെയും നമുക്ക് കാണാൻ, അല്ലെങ്കിൽ വായുവിനെ നമുക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും വായുവിനെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. വായുവിനെ, അതിനെ നമുക്ക് നമ്മുടെ കണ്ണുകളാൽ, നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ അറിയാൻ സാധിക്കുന്ന പഞ്ചഭൂതങ്ങൾ. പിന്നെ അടുത്തതോ മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം. ഇത് 3ഉം സൂക്ഷ്മ ശരീരങ്ങളാണ്. അപ്പോൾ സ്ഥൂലമായിട്ടുള്ള നമുക്ക് പുറമേ കാണാൻ സാധിക്കുന്ന ഭൗതിക പ്രകൃതിയിൽ നമുക്ക് പുറമേ കാണാൻ സാധിക്കുന്ന സ്ഥൂലമായിട്ടുള്ള ശരീരം, നമ്മളിപ്പോൾ കാണുന്ന ഈ ശരീരം 5 പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്നു. അവ നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ അതിനുള്ളിലുള്ള 3 ഘടകങ്ങൾ അടങ്ങിയ സൂക്ഷ്മ ശരീരം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം എന്നിവ അടങ്ങിയ സൂക്ഷ്മ ശരീരം, അവ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവ സൂക്ഷ്മമാണ് എന്നുള്ളത് കൊണ്ട്. പക്ഷേ ഈ 8 എണ്ണം അടങ്ങുന്നതാണ് ഭഗവാന്റെ ഈ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ഭൗതികമായ ശക്തി എന്നെല്ലാം പറയുന്നത്. അപ്പോൾ അവ ഭഗവാന്റെ ശക്തിയാണ്. അതും ഭഗവാന്റെ ശക്തിയാണ്. അതായത് നമ്മുടെ ഈ ശരീരവും ഉണ്ടാക്കിയിരിക്കുന്നത് ഈ 8 ഘടകങ്ങളാലാണ്. ഈ 8 ഘടകങ്ങൾ ഭഗവാന്റെ ശക്തിയാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രകൃതി നിലനിൽക്കുന്നത് ഈ 8 ഘടകങ്ങളാലാണ്. ഈ 8 ഘടകങ്ങൾ പിന്നീട് വികസിച്ച് 24 ഘടകങ്ങളാകുന്നു. അത് 13ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ശക്തികളെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ശാസ്ത്രം ഭഗവാന്റെ ഭരണഘടനാ സ്ഥാനത്തെയും ഭഗവാന്റെ വൈവിധ്യമാർന്ന ശക്തികളെയും വിശകലനം ചെയ്യുന്നു. 4 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ കൃഷ്ണന്റെ ശക്തികളെ കുറിച്ചാണ് പറയുന്നത്. ഭൗതികവും ആത്മീയവുമായ ഊർജങ്ങളുടെ ഉറവിടം കൃഷ്ണനാണ്. നമ്മുടെ അനുഭവത്തിലുള്ളതെല്ലാം ഈ 2 ഊർജങ്ങളുടെ സംയോജനമാണ്. അപ്പോൾ ഈ പ്രകൃതിയിൽ നമ്മൾ കാണുന്നതെല്ലാം തന്നെ ആത്മീയമായിട്ടുള്ള ജീവാത്മാവിന്റെയും ഭൗതികമായിട്ടുള്ള ഈ 8 ഘടകങ്ങളുടെയും സംയോജനം, രണ്ടും കൂടെ ചേരുമ്പോൾ കാണപ്പെടുന്നതാണ് ഇവിടെ നടക്കുന്നതെല്ലാം തന്നെ. എല്ലാ ജീവജാലങ്ങളും ഓടിച്ചാടി നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതും പുറമേ കാണുന്ന ആ സ്ഥൂല ശരീരം ഈ 8 ഘടകങ്ങളാൽ ഉണ്ടാക്കിയിരിക്കുന്നു. ആ സ്ഥൂല ശരീരം പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ട്? അകത്തുള്ള ആത്മീയനായിട്ടുള്ള ആ ജീവാത്മാവ് മൂലം. അപ്പോൾ ആത്മീയനായിട്ടുള്ള ജീവാത്മാവ് ഈ 8 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സ്ഥൂല ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ആത്മീയവും ഭൗതികവുമായിട്ടുള്ളതിന്റെ സംയോഗം ഉണ്ടാകുമ്പോൾ ഇവിടെ പ്രകൃതിയിൽ പ്രവർത്തികൾ നടക്കുന്നു. അല്ലെങ്കിൽ ആ ജീവാത്മാവ് പ്രവേശിക്കാതെ ആ സ്ഥൂല ശരീരത്തിന് ചേതനയുണ്ടാകുന്നില്ല, ശക്തി ഉണ്ടാകുന്നില്ല, പ്രാണൻ ഉണ്ടാകുന്നില്ല. അപ്പോൾ ആത്മീയമായിട്ടുള്ള ജീവാത്മാവ് സ്ഥൂലമായിട്ടുള്ള ഈ 8 ഘടകങ്ങളുമായിട്ടുള്ള സംയോജനത്തിൽ ഏർപ്പെടുമ്പോഴാണ് ഇവിടെ ഭൗതിക പ്രകൃതിയിൽ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തികളും എല്ലാം തന്നെ വൈവിധ്യമാർന്ന ഈ ഭൗതിക പ്രകൃതിയെ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഈ 2 ഊർജങ്ങളുടെ സംയോജനമാണ് പ്രകൃതിയിൽ കാണപ്പെടുന്നത്. അപ്പോൾ
ഈ 4-ാമത്തെ ശ്ലോകത്തിൽ ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. 5-ാമത്തെ ശ്ലോകത്തിൽ ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. 7-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ. അപ്പോൾ പ്രകൃതി, ജീവാത്മാവ്, ഭഗവാൻ, ഇത് മൂന്നിന്റെയും വിവരണങ്ങളാണ് ഭഗവാൻ ഈ 3 ശ്ലോകങ്ങളിലൂടെ നമുക്ക് തരുന്നത്. നമ്മുടെ അനുഭവത്തിൽ ഉള്ളതെല്ലാം ഈ 2 ഊർജങ്ങളുടെ, കൃഷ്ണന്റെ ഭൗതികവും ആത്മീയവുമായ ഊർജങ്ങളുടെ സംയോജനമായതിനാൽ ഈ വിവരങ്ങൾ അർജുനനെയും നമ്മളെയും, കൃഷ്ണനെ എല്ലായിടത്തും കാണാൻ, അതായത് നമുക്ക് ഭഗവാന്റെ ഈ പ്രകൃതിയിൽ ഭഗവാന്റെ ശക്തി എങ്ങനെ വിന്യസിച്ചിരിക്കുന്നു എന്നറിയാൻ, ആ ശക്തികളിലൂടെ ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് ഭഗവാൻ ഈ വിവരണങ്ങളെല്ലാം നമുക്ക് തരുന്നു? നമ്മുടെ ഈ പരിമിതമായ ഇന്ദ്രിയങ്ങളാണെങ്കിൽ കൂടെ ആ ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതിനെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. അതായത് ഭൗതിക പ്രകൃതിയിലൂടെ ഭഗവാന്റെ ശക്തിയെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അപ്പോൾ ഈ 8 ഘടകങ്ങളെ നമ്മൾ എല്ലായ്പ്പോഴും ദിവസവും നമ്മൾ അനുഭവിക്കുന്നതാണ്. ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, ഇവയുമായിട്ട് നമ്മൾ എപ്പോഴും സംഗമിക്കുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം ഭഗവാന്റെ എനർജിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കൃഷ്ണന്റെ ഭൗതിക ശക്തിയാണ്, അത് അപരാപ്രകൃതി എന്നും പറയുന്നു. അതിന് ഭൗതിക ഊർജത്തിന്റെ വിവരണം, ഇത് ഭഗവാനിൽ നിന്ന് വേർപിരിഞ്ഞ ഭിന്ന പ്രകൃതി, താഴ്ന്ന ഊർജമാണ്. ഭഗവാന്റെ ഉന്നതമായ ശക്തിയല്ല, അന്തരംഗ ശക്തിയുമല്ല, പിന്നെയോ ഭഗവാന്റെ അപരാപ്രകൃതി, ഭിന്ന പ്രകൃതി, ബഹിരംഗ ശക്തി, താഴ്ന്ന തരം ഊർജമാണ് ഈ ഭൗതിക പ്രകൃതി. അതായത് ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇവയെല്ലാം ചേരുന്ന ഈ പ്രകൃതി ഭഗവാന്റെ താഴ്ന്ന ശക്തിയാണ് എന്ന് പറയുന്നു. ഈ 8 പ്രധാന ഘടകങ്ങൾ 24 ഘടകങ്ങളായിട്ട് പിന്നീട് വികസിക്കുകയാണ്. എങ്ങനെ? 5 ഇന്ദ്രിയ വിഷയങ്ങൾ, 3 സൂക്ഷ്മ ഘടകങ്ങൾ, 5 ഇന്ദ്രിയ വസ്തുക്കൾ, ഗന്ധം, രുചി, രൂപം, സ്പർശം, ശബ്ദം മുതലായ 10 ഇന്ദ്രിയങ്ങൾ, ഇവയെല്ലാമായിട്ട് വികസിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? 24 ഘടകങ്ങളാകുന്നു. അങ്ങനെ 24 ഘടകങ്ങളാൽ ഈ ശരീരം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നതിന്റെ ആകെ തുക, അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ ഘടകങ്ങളാണ് ഈ 8 ഘടകങ്ങൾ. ഇപ്പോൾ പറഞ്ഞ 8 ഘടകങ്ങൾ. അതിനെ പിന്നെ വികസിപ്പിച്ച് 24 ഘടകങ്ങളാകുമ്പോൾ ഒരു ശരീരം രൂപപ്പെടുന്നു. അത് പിന്നീട് 13-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഇനി അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയിൽ ഈ ഭഗവാന്റെ ഈ ശക്തിയാണ്, ബഹിരംഗ ശക്തിയാണ്, ഭിന്ന പ്രകൃതിയാണ് ഈ പ്രകൃതി, ഈ ഘടകങ്ങൾ എന്നെല്ലാം പറയുമ്പോൾ ഈ ഘടകങ്ങളെല്ലാം ചേർത്ത് നമ്മൾ ഇപ്പോൾ കാണുന്നത് പോലെ പ്രകൃതി എങ്ങനെ രൂപം കൊണ്ടു? അത് ഇവിടെ പ്രഭുപാദ പറഞ്ഞു തന്നിരിക്കുന്നു. സാത്വത തന്ത്രം എന്ന ഒരു ഗ്രന്ഥത്തിൽ ഇതിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതായത് ഭഗവാൻ എങ്ങനെ ഭൗതിക പ്രകൃതിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഭഗവാന്റെ ബഹിരംഗ ശക്തിയുമായിട്ട് ഭഗവാൻ എങ്ങനെ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. അതായത് ഭഗവാൻ 3 വിഷ്ണു രൂപങ്ങൾ എടുക്കുകയാണ്. അവയെ പുരുഷ അവതാരങ്ങൾ എന്ന് പറയുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ പ്രകൃതിയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടിക്കായിക്കൊണ്ട് 3 വിഷ്ണു രൂപങ്ങൾ ഉണ്ടാകുകയാണ്. വിഷ്ണോസ്തു 3 രൂപാണി. ഭഗവാൻ വിഷ്ണുവിന്റെ 3 രൂപങ്ങൾ. അവയെ എന്ത് വിളിക്കുന്നു? പുരുഷാഖ്യാന്യതോ വിദുഹു, പുരുഷ അവതാരങ്ങൾ എന്ന് അവയെ വിളിക്കുന്നു, അറിയപ്പെടുന്നു. ഏകം തു മഹദഃ സൃഷ്ടു. ആദ്യത്തെ വിഷ്ണു എന്താണ് ചെയ്യുന്നത്? മഹത്തത്വത്തെ, അതായത് ഭൗതിക പ്രകൃതിയുടെ അവ്യക്തമായ രൂപത്തെ ക്രിയേറ്റ് ചെയ്യുന്നു. മഹാവിഷ്ണു മഹത്തത്വം എന്ന സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. അതായത് മഹാവിഷ്ണു എന്ത് ചെയ്യുന്നു? മഹാവിഷ്ണുവിൽ നിന്ന് അനേകം മഹത്തത്വത്തിന്റെ ഘടകമായിട്ടുള്ള അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ ശ്വാസ നിശ്വാസങ്ങളിലൂടെ, രോമകൂപങ്ങളിലൂടെ ഭഗവാൻ തന്റെ ശ്വാസത്തെ പുറത്തേക്ക് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ പുറത്തേക്ക് വരുന്നു. മഹാവിഷ്ണുവിന്റെ ഒരു ശ്വാസം, ആ ശ്വാസം എത്ര നേരം നിൽക്കുന്നുവോ
അത്രയും സമയമാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ഒരു തവണത്തെ സൃഷ്ടി നിലനിൽക്കുന്നത്. ഭഗവാൻ തന്റെ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ ഈ സൃഷ്ടി മുഴുവനും അദ്ദേഹത്തിൽ പോയി വിലയം പ്രാപിക്കുന്നു. അത്രമാത്രമേ ദൈർഘ്യമുള്ളൂ. പക്ഷെ അത് വളരെയധികം ദൈർഘ്യമാണ് എന്ന് മാത്രം. ബ്രഹ്മാവിന്റെ 100 വയസ്സ് അത്രയും എടുക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു. മഹാവിഷ്ണു ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ വിഷ്ണു എന്താണ് ചെയ്യുന്നത്? ഏകം തു മഹദഃ സ്രഷ്ടുർ ദ്വിതീയം ത്വണ്ട സംസ്ഥിതം. രണ്ടാമത്തെ വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, അദ്ദേഹം ഈ ബ്രഹ്മാണ്ടങ്ങളിൽ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും ഓരോ ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? അദ്ദേഹം അതിൽ പ്രവേശിക്കുന്നതോടുകൂടി സൃഷ്ടി ആരംഭിക്കുകയാണ്. കാരണം ഭഗവാന്റെ ശക്തി ഇല്ലാതെ, എനർജി ഇല്ലാതെ, ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ഗർഭോദകശായി വിഷ്ണു ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു. അദ്ദേഹം അവിടെ ഗർഭോദക സാഗരം എന്നുള്ളൊരു സ്വാഗരം സൃഷ്ടിക്കുന്നു. അതിൽ അദ്ദേഹം അനന്തശായി ആയിട്ട് ശയിക്കുന്നു. അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവ് ഒരു താമര ഉൽപ്പന്നമാകുന്നു. അതിൽ ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെടുന്നു. പിന്നീട് ബ്രഹ്മാവ് തന്റെ സൃഷ്ടികൾ, ഓരോ ഭൗതിക പ്രപഞ്ചത്തിന്റെയും സൃഷ്ടികൾ നടത്തുന്നത് ബ്രഹ്മാവാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സൗകര്യം ഒരുക്കുകയാണ് ഗർഭോദകശായി വിഷ്ണു ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ വിഷ്ണു, മഹാവിഷ്ണു, അണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ആ ഓരോ അണ്ടത്തിലും രണ്ടാമത്തെ വിഷ്ണുവായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കുന്നു. ഇനി മൂന്നാമത്തെ വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? തൃതീയം സർവഭൂതസ്ഥം. ആ മൂന്നാമത്തെ വിഷ്ണു എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് പ്രവേശിക്കുന്നു. കാരണം ഗർഭോദകശായി വിഷ്ണു ഉണ്ടെങ്കിലും ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചാലും അതിൽ ജീവാത്മാക്കൾക്ക് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എനർജി കൊടുക്കുന്നത് പരമാത്മാവാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലാതെ ജീവാത്മാവിന് അല്ലെങ്കിൽ ഓരോ ശരീരത്തിനും പ്രത്യേക കർമ്മങ്ങൾ ചെയ്യാനുള്ള കഴിവില്ല. അപ്പോൾ ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നത്. താനി ജ്ഞാത്വാ വിമുച്യതേ, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് മുക്തി ലഭിക്കും എന്നാണ്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. അപ്പോൾ ഭഗവാൻ വിഷ്ണുവിന്റെ പുരുഷ അവതാരങ്ങളാണ് ഈ 3 അവതാരങ്ങൾ. ഒന്ന് മഹാവിഷ്ണു, രണ്ടാമത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത് ക്ഷീരോദകശായി വിഷ്ണു. ഈ 3 വിഷ്ണുമൂർത്തികളാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും സംരക്ഷണവും നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭൗതിക ലോകം, ഇതിന്റെ സകല പ്രവർത്തനങ്ങളും ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. ഈ മൂർത്തികളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണന്റെ ഈ ശാസ്ത്രം ഗ്രഹിക്കാത്തവർ, എന്നാൽ ഭഗവാനെ കുറിച്ച് അറിയാത്തവർ എന്താണ് പറയുന്നത്? ഈ ലോകത്തെ കുറിച്ച്, ഈ ലോകം ജീവസത്തകൾക്ക് സുഖിക്കാനുള്ളതാണ് എന്നും ഇതിന് കാരണഭൂതരും ആസ്വാദകരും അധീശരും, അതായത് പുരുഷന്മാർ, ആ ജീവാത്മാക്കൾ തന്നെയാണ് എന്നാണ് പൊതുവെ കരുതുന്നത്. നിരീശ്വരരുടെ ഈ നിഗമനം ഭഗവത്ഗീത സിദ്ധാന്ത പ്രകാരം തെറ്റാണ്. യഥാർത്ഥത്തിൽ അപ്പോൾ ആസ്വാദകൻ ആരാണ്? കാരണം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാക്കുന്നതും ആ ബ്രഹ്മാണ്ടത്തിൽ പ്രവേശിച്ച് പ്രകൃതിയെ ചേതനയുള്ളതാക്കുന്നതും ഓരോ ജീവാത്മാവിന്റെയും ശരീരത്തിൽ പ്രവേശിച്ച് ഊർജം പകർന്നു നൽകുന്നതും എല്ലാം തന്നെ ആ ഭഗവാനാണ്. അപ്പോൾ വാസ്തവത്തിൽ ഭഗവാന്റെ ശക്തിയിലാണ് എല്ലാം തന്നെ നിലകൊള്ളുന്നത് എന്ന് ഈ 3 പുരുഷാവതാരങ്ങളുടെ ഈ ഒരു അറിവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പക്ഷേ ഈ ഭൗതിക പ്രകൃതിയെ അല്ലെങ്കിൽ ഭഗവാന്റെ ഈ ബഹിരംഗ ശക്തിയെ പലരും പല വിധത്തിലാണ് മനസ്സിലാക്കുന്നത്. അതായത് ഭക്തന്മാർ ഭഗവാന്റെ എനർജി ആയിട്ട് കരുതുന്നു. അല്ലാത്തവർ എന്ത് വിചാരിക്കുന്നത്? ചിലർ ഭൗതിക ശാസ്ത്രം പഠിക്കുന്നവർ, മെറ്റീരിയൽ എനർജിയെ കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത് ഇതിൽ 10 ഇനങ്ങളുണ്ട്, 5 സ്ഥൂല ഘടകങ്ങൾ, 5 ഇന്ദ്രിയ വസ്തുക്കൾ മാത്രം ഉൾപ്പെടുന്നു. അവർ അത്രമാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. തത്വചിന്തകർ എന്ത് വിചാരിക്കുന്നു? അവർ കൃഷ്ണനെ മനസ്സിലാക്കാത്തത് കൊണ്ട് അവർ ഊഹാപോഹങ്ങൾ ചെയ്ത് ഇതെങ്ങനെയാണ് പ്രകൃതി ഉണ്ടായത് എന്നെല്ലാം ഊഹാപോഹങ്ങളിലൂടെ അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നിരീശ്വരന്മാർ ഭഗവാനെ കണക്ക് കൂട്ടുന്നതേയില്ല. പിന്നെയോ അവർ പറയുന്നത് 8 ഊർജങ്ങൾ ഭൗതിക ലോകത്തിന്റെ 24 ഘടകങ്ങളായിട്ട് വികസിച്ചു. അവർ പ്രകൃതിയെ കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ.
ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ ഭക്തന്മാരല്ലാതെ ആരും തന്നെ കണക്കാക്കുന്നില്ല. കാരണം ഭക്തന്മാർക്കറിയാം സർവകാരണ കാരണം കൃഷ്ണനാണ് എന്ന്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത് എന്ന് ഭക്തന്മാർ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. ഭഗവത്ഗീത അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിനെയും തെറ്റായി ഭൗതിക അസ്തിത്വം ഇങ്ങനെ നിലകൊള്ളാനുള്ള അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം എന്താണ്? മിഥ്യാ അഹങ്കാരം. അതായത് ശരീരബോധത്തിൽ ജീവാത്മാവ് മാറ്റപ്പെടുന്നതാണ് ഈ ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിന് അടിസ്ഥാനത്തിന് കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഭൗതിക പ്രവർത്തനങ്ങൾക്കായിട്ട് 10 ഇന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. അവ ഉപയോഗിച്ച് ജീവാത്മാവ് സ്വയം ശരീരമായിട്ട് തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ മിഥ്യാ അഹങ്കാരമാണ് ഈ ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിന് കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് ഭഗവാന്റെ അപരാപ്രകൃതി, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്നെല്ലാം പറയുന്നത് ഭൗതിക പ്രകൃതി, ഭിന്ന പ്രകൃതി. ഇനി അടുത്ത ശ്ലോകത്തിൽ, 5ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ഉയർന്ന ശക്തിയായിട്ടുള്ള ജീവാത്മാക്കളെ കുറിച്ച് പറയുന്നു. അപരേയം വിദസ്ത്വന്യാം പ്രകൃതിം വിദ്യമേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്. അപ്പോൾ ഭഗവാന്റെ പരാപ്രകൃതി, ഉന്നതമായ ഉയർന്ന ശക്തി, അതാരാണ്? ഭഗവാൻ പറയുന്നു ഇവയ്ക്ക് പുറമേ, അതായത് അപരേയം, ഇവയ്ക്ക് പുറമേ എന്തുണ്ട്? എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് അത്. ജീവാത്മാക്കളായിട്ടുള്ള നമ്മൾ, ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. കാരണം ഈ പ്രകൃതിയെ ഭരിക്കുവാനുള്ള, ചൂഷണം ചെയ്യാനുള്ള കഴിവ് ജീവാത്മാക്കൾക്കുണ്ട്. ജീവാത്മാക്കൾ ഭഗവാന്റെ തന്നെ സ്വന്തം പരാശക്തിയായതുകൊണ്ട് അവയ്ക്ക് ആ പ്രകൃതിയെ ചൂഷണം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ആ ജീവാത്മാക്കളാൽ ഈ ഭൗതിക പ്രകൃതി നിറഞ്ഞിരിക്കുന്നു. ജീവാത്മാവ് ഭഗവാന്റെ ശ്രേഷ്ഠമായ പ്രകൃതിയിൽ ഊർജത്തിൽ പെട്ടതാണ്. താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങൾ വിവിധ ആവശ്യങ്ങൾക്കായി അവർ ചൂഷണം ചെയ്യുകയാണ്. അവരുടെ അസ്തിത്വത്തിന്റെ ഗുണനിലവാരം പരമാത്മാവുമായിട്ട് ഒന്ന് തന്നെയാണ്, എന്നാൽ ശക്തിയുടെ അളവിലല്ല. അതായത് ജീവാത്മാവും പരമാത്മാവിന്റെയും ഗുണങ്ങൾ ഒരേപോലെയാണ്. എങ്ങനെ? ഉദാഹരണം, സമുദ്രത്തിലെ വെള്ളവും അതിന്റെ ഒരു തുള്ളി വെള്ളവും മറ്റുള്ള വെള്ളവും നോക്കിക്കഴിഞ്ഞാൽ ഗുണത്തിൽ ഒന്നുപോലെയാണ്. എല്ലാ കെമിക്കൽ കണ്ടന്റും സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം നമ്മൾ എടുത്താൽ അതിൽ സമുദ്രത്തിന്റെ ആകെ തുകയായ കെമിക്കൽ എല്ലാം തന്നെ അതിൽ കാണാൻ സാധിക്കും. പക്ഷെ അളവ് വ്യത്യാസമുണ്ട്. സമുദ്രത്തിൽ ഉള്ള അളവ് കൂടുതലാണ്, ഒരു തുള്ളി വെള്ളത്തിൽ അളവ് കുറവാണ്. അതുപോലെ ഭഗവാനിലുള്ള എല്ലാതരം ഗുണങ്ങളും ജീവാത്മാവിലും കാണപ്പെടുന്നു. പക്ഷെ അളവ് കുറവാണ്. ജീവാത്മാവ് അണുവായതുകൊണ്ട് അണുമാത്രയിൽ മാത്രമാണ് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം ജീവാത്മാവിൽ കാണപ്പെടുന്നത്. എന്നാൽ ഭഗവാനിൽ എല്ലാ ഗുണങ്ങളും അചിന്ത്യമായ അളവിൽ കാണപ്പെടുന്നു. അതാണ് അചിന്ത്യമായ ഭേദ അഭേദ തത്വം. ഭേദം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമാണ്. ജീവാത്മാവും ഭഗവാനും അളവിൽ വ്യത്യസ്തരാണ്. ഭഗവാൻ വിഭുവാണ്, നമ്മൾ അണുവാണ്. എന്നാൽ അഭേദമുണ്ടോ, വ്യത്യാസമുണ്ടോ ചോദിച്ചാൽ വ്യത്യാസമില്ല. കാരണം രണ്ടുപേരിലും ഒരേ ഗുണങ്ങൾ തന്നെയാണ് കാണപ്പെടുന്നത്. ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ് ജീവാത്മാവ്, അതായത് മാർജിനൽ എനർജി എന്ന് പറയപ്പെടുന്നു. കാരണം ആത്മീയവും ഭൗതികവുമായ ഊർജത്തെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിലും ജീവന് ചിലപ്പോൾ ഭൗതിക ഊർജത്തിന്റെ സ്വാധീനത്തിൽ വരികയും തന്റെ യഥാർത്ഥ ആത്മീയ സ്ഥാനം മറന്ന് വ്യവസ്ഥാപിതമാകുകയും ചെയ്യുന്നു. കാരണം ജീവാത്മാവ് ഭഗവാന്റെ ഉന്നതമായ ശക്തിയാണെങ്കിൽ കൂടെ ജീവാത്മാവിന് പതനം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ പോലെ പ്രകൃതിയിൽ വീണു പോയേക്കാം. വീണുപോയി കഴിഞ്ഞാലോ, ഒരു തവണ പ്രകൃതിയിൽ വീണു പോയാൽ പ്രകൃതിയുടെ നിയന്ത്രണത്തിലേക്ക് നമ്മൾ ആക്കപ്പെടുന്നു.
പ്രകൃതിയേക്കാൾ ശക്തിയുള്ളവരാണ് നമ്മൾ ജീവാത്മാക്കളെങ്കിലും ഭൗതിക പ്രകൃതിയിൽ വീണുപോയി കഴിഞ്ഞാൽ സ്വന്തം നില മറന്നു പോകുന്നു ജീവാത്മാവ്. അങ്ങനെ പ്രകൃതിയുടെ കൺട്രോളിലാക്കപ്പെടുന്നു. നമ്മൾ എല്ലാവരും പ്രകൃതിയുടെ കൺട്രോളിലാണ്. കാരണം നമുക്ക് പ്രകൃതിയെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഇപ്പോഴില്ല. എന്നാൽ വാസ്തവത്തിൽ സ്വന്തം സ്വരൂപസ്ഥിതി വീണ്ടെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ജീവാത്മാവിനെ പ്രകൃതിക്ക് നിയന്ത്രിക്കാൻ സാധ്യമല്ല. പക്ഷെ അതുവരെ നമ്മൾ ശരീരബോധത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. അതാണ് വ്യത്യാസമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മുടെ ആത്മീയ സ്ഥാനം നമ്മൾ മറന്നു പോകുന്നു. നമ്മൾ ഭഗവത് അംശമാണ് എന്ന് മറന്നു പോകുന്നു. ആ അവസ്ഥയിൽ നമ്മളെ പ്രകൃതി നിയന്ത്രിക്കുന്നു. ഭൗതിക പ്രകൃതി താഴ്ന്ന ഊർജമാണ്. ഇത് 5 സ്ഥൂലവും 3 സൂക്ഷ്മവുമായ ഘടകങ്ങളായി പ്രകടമാണ്. പക്ഷേ ജീവാത്മാക്കൾ എല്ലാവരും തന്നെ ഭഗവാന്റെ നിയന്ത്രണത്തിന് അധീനരാണ്. അവർക്ക് സ്വതന്ത്രമായ നിലനിൽപ്പില്ല. ജീവാത്മാവ് ഭൗതിക വസ്തുക്കളിൽ സ്വാധീനിക്കപ്പെടാൻ പ്രവണത കാണിക്കുന്നു. അതേസമയം ഭഗവാന് അങ്ങനെ ഒരിക്കലും പ്രവണതയുണ്ടാകുന്നില്ല. പരമാത്മാവായിട്ട് ഭഗവാനും ഭൗതിക പ്രകൃതിയിൽ ഓരോ ശരീരത്തിലും പ്രവേശിക്കുന്നുണ്ടെങ്കിലും ജീവാത്മാവിനെ പോലെ ഭഗവാനെ ഭൗതിക പ്രകൃതിക്ക് നിയന്ത്രിക്കാൻ സാധ്യമല്ല. എന്നാൽ ജീവാത്മാവ് സ്വന്തം നില മറന്നിരിക്കുന്നത് കൊണ്ട്, ജീവാത്മാവ് ശരീരബോധത്തിലാകുന്നത് കൊണ്ട് പ്രകൃതി ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നു. എന്നാൽ ഭഗവാനെ അങ്ങനെ ഒരിക്കലും ഒരു പ്രവണത ഉണ്ടാകുന്നില്ല. ഭഗവാനെ ജീവാത്മാവിന് നിയന്ത്രിക്കാൻ സാധ്യമല്ല എന്ന്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എങ്ങനെയാണ് മുക്തിക്കുള്ള വഴി? എന്താണ് ജീവാത്മാവിന്? ഈ പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ നിന്ന് മോചനം എപ്പോൾ സാധ്യമാകും? ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴടങ്ങുക. ഇതാണ് യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള വഴി. ഭൗതിക ശക്തിയുടെ മായാവലയത്തിൽ നിന്ന് മുക്തനാകുക. തെറ്റായ അഹംഭാവത്തിൽ നിന്നും, അതായത് ഞാൻ, എന്റെ എന്നുള്ള ആ അഹംഭാവത്തിൽ നിന്നും, എല്ലാ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്നും, ഭഗവാനുമായി ഒന്നാണ് എന്ന സങ്കല്പത്തിൽ നിന്ന് പോലും മുക്തമാകുക. അതായത് താൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള അറിവിലേക്ക് നമ്മൾ ഉയർത്തപ്പെടണം. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അറിവിൽ നിന്നും മോചിതനാകണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ് പ്രഭുപാദ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാന്റെ സേവകൾ ചെയ്യുക. അങ്ങനെ സദാസമയവും ഞാൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ഓർമ്മ എപ്പോഴും പുതുക്കിക്കൊണ്ടേയിരിക്കുക. അല്ലാതെ ഞാൻ ഈ ശരീരത്തിന്റെ ഉടമയാണ് എന്നല്ല, ഞാൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ആ ഒരു ഓർമ്മ എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുക. ശരീരബോധത്തിൽ നമ്മൾ ഈ ശരീരമാണ് എന്നുള്ള ഓർമ്മയിലാണ്. പക്ഷെ അത് മാറ്റണം. അത് മാറിക്കഴിഞ്ഞാൽ ജീവാത്മാവ് മുക്തനാകുന്നു. ഇനി ഭഗവാൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഭഗവാന്റെ 2 എനർജികളെ കുറിച്ച് പറഞ്ഞു. ഒന്ന് ബഹിരംഗ ശക്തി, ഭഗവാന്റെ അപരാപ്രകൃതി അല്ലെങ്കിൽ ഭഗവാന്റെ അധമ പ്രകൃതിയായിട്ടുള്ള ഭൗതിക പ്രകൃതി. പിന്നെ ഭഗവാന്റെ പരാശക്തിയായിട്ടുള്ള ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഭഗവാൻ എന്താണ് ഭൗതിക പ്രകൃതിയിൽ ചെയ്യാനുള്ളത്? ഏതദ്യോനീനി ഭൂതാനി സർവാണി യുദ്ധവധാരയ അഹം കൃഷ്ണസ്യ ജഗതഃ പ്രഭവ പ്രളയസ്ഥതാ. ഭഗവാൻ പറയുന്നത് സൃഷ്ടിയിലെ എല്ലാത്തിന്റെയും ഉറവിടം ഈ 2 ശക്തികളാണ്. ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാത്തിന്റെയും പുറകിൽ ഭൗതികമായ ഒരു ശരീരവും അതിനുള്ളിൽ ആത്മീയനായിട്ടുള്ള ആ ചൈതന്യവും ആ ജീവാത്മാവും ചേർന്ന് കഴിഞ്ഞാൽ പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാ തരത്തിലുള്ള വസ്തുക്കളും, ഈവൻ മരങ്ങളാകട്ടെ, ചെടികളാകട്ടെ, പർവ്വതങ്ങളാകട്ടെ, നദികളാകട്ടെ, എല്ലാത്തിലും ഈ ഭൗതികമായ സ്ഥൂല ശരീരവും അതിനുള്ളിലുള്ള ആത്മീയമായിട്ടുള്ള ചൈതന്യവും ജീവാത്മാവും, ഇത് രണ്ടും ചേർന്നതാണ് പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളും. ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടവും വിനാശവും ഞാൻ തന്നെ എന്ന് നിശ്ചയമായും അറിയുക. അങ്ങനെ ഇവിടെ കാണപ്പെടുന്ന എല്ലാത്തിന്റെയും സൃഷ്ടി ഭഗവാനാൽ നടത്തപ്പെടുന്നു. അതുപോലെ സംഹാരവും ഭഗവാനാൽ തന്നെ നടത്തപ്പെടുന്നു. കൃഷ്ണനാണ് സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും കാരണം. അപ്പോൾ ഭഗവാന്റെ ബഹിരംഗ ശക്തിയും ഭഗവാന്റെ തടസ്ഥ ശക്തിയും രണ്ടും ചേരുന്നതാണ് ഈ ഭൗതിക പ്രകൃതി. ആ പ്രകൃതിയുടെ സൃഷ്ടിയും സംഹാരവും നടത്തുന്നത്
ഭഗവാനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പോൾ ഭഗവാൻ ഈ ജീവാത്മാവിനും പ്രകൃതിക്കും ഉപരിയാണ് എന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആത്മാവാണ് പദാർത്ഥത്തിന്റെ കാരണം. അതായത് ഭൗതിക പ്രകൃതിയിൽ ചേതനയോടെ എല്ലാ ജീവജാലങ്ങളും ഇവിടെ കാണപ്പെടുന്നതിന്റെ കാരണം അതിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവാണ്. അല്ലാതെ ശരീരമല്ല ചേതനയ്ക്ക് കാരണം എന്ന് മനസ്സിലാക്കണം. ജീവാത്മാവ് പ്രവേശിക്കുമ്പോഴാണ് ഒരു പദാർത്ഥത്തിന് ജീവൻ വെക്കുന്നത്. ഭൗതിക പരിണാമത്തിന്റെ ഒരു സവിശേഷ ഘട്ടത്തിൽ ഉളവായതല്ല ആത്മാവ്. ആത്മീയ ശക്തിയെ അടിസ്ഥാനമാക്കി ആവിർഭവിച്ചതാണ് ഭൗതിക പ്രപഞ്ചം. അതായത് ജീവാത്മാവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഓരോ ശരീരം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ജീവാത്മാവിനെ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഓരോ ശരീരങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ ഓരോ ജീവാത്മാവിന്റെയും സ്വഭാവം, കർമ്മഫലം ഇതെല്ലാം നോക്കിയിട്ട് പ്രത്യേകമായ ശരീരം ഉണ്ടായിരിക്കുന്നു. അല്ലാതെ ശരീരം ഉണ്ടായിട്ട് അതിനുള്ളിൽ ജീവാത്മാവ് പ്രവേശിക്കുന്നതല്ല എന്നർത്ഥം. പദാർത്ഥത്തിനുള്ളിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് ഭൗതിക ശരീരം ഉളവാകുന്നു എന്നാണ് അർത്ഥമുണ്ടാകുന്നത്. ഭൗതിക ലോകം പ്രത്യക്ഷമാകുന്നത് ആത്മീയ ഊർജത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. കാരണം ഈ ജീവാത്മാവ് ഉള്ളത് കൊണ്ടാണ്, ജീവാത്മാവും പരമാത്മാവും ഒരു ശരീരത്തിൽ ഉള്ളത് കൊണ്ടാണ് ഈ പ്രകൃതിയിൽ എല്ലാ ശരീരങ്ങളും പ്രവർത്തിക്കുന്നത്. ശ്രേഷ്ഠമായ ഊർജം ആത്മാവ് കാരണം കുട്ടി ബാല്യത്തിലേക്കും പിന്നീട് യൗവനത്തിലേക്കും വളരുന്നു. അതുപോലെ തന്നെ പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. അപ്പോൾ ഒരു പ്രത്യേക ശരീരം വളരണമെങ്കിൽ അതിനുള്ളിൽ ആ ശരീരത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ജീവാത്മാവ് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ആ ശരീരം വളരുന്നുള്ളൂ. അതുപോലെ ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് അതിനുള്ളിൽ ആ ഭഗവാൻ സൂപ്പർ സോൾ ആയിട്ട് പരമാത്മാവായിട്ട് ഭഗവാൻ നിലനിർത്തുന്നത് കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം അപ്പാടെയും നിലനിൽക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിനും കാരണം. ആത്മാവും ദ്രവ്യവും അതായത് ശരീരവും ഭഗവാന്റെ രണ്ട് ഊർജങ്ങളാണ്. അതിനാൽ എല്ലാത്തിന്റെയും മൂല കാരണം ഭഗവാനാണ്. വലുത് അല്ലെങ്കിൽ ചെറിയ ആത്മാക്കൾ. ഭഗവാൻ പര ആത്മാവ്, നമ്മൾ അണു ആത്മാവ്. ഒരു ജീവാത്മാകുന്ന ഒരു ചെറിയ ഭഗവത് അംശത്തിന് അംബരചുംബിയായ ഒരു കെട്ടിടമോ വലിയൊരു ഫാക്ടറിയോ ഒരു മഹാനഗരം തന്നെയോ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കാം. എങ്കിലും അവന് ഒരു മഹാപ്രപഞ്ചം സൃഷ്ടിക്കാനാവില്ല. പരമാത്മാവാണ് ഈ മഹാപ്രപഞ്ചത്തിന് കാരണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾക്ക്, മനുഷ്യർക്ക് ഇവിടെ കാണാൻ വലിയ വലിയ കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകൾ അതെല്ലാം ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഒരു മഹാനഗരം ഉണ്ടാക്കാം. പക്ഷേ പ്രഭുപാദ പറയുന്നത് ഒരു പ്രപഞ്ചം ഉണ്ടാക്കണമെങ്കിൽ അത് നമുക്ക് സാധ്യമല്ല. നമുക്ക് ജീവനില്ലാത്ത പലതും ഉണ്ടാക്കാം. കെട്ടിടങ്ങൾക്കൊന്നിനും ജീവനില്ല. ജീവനില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കാം. പക്ഷേ ജീവനുള്ള ഒരു മഹാപ്രപഞ്ചം ഉണ്ടാക്കണമെങ്കിൽ അത് ഭഗവാന് തന്നെ സാധിക്കുകയുള്ളൂ. അതായത് കഠോപനിഷത്തിൽ പറയുന്നത് നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം യോ വിധദാതി കാമാൻ. അതായത് ഏകോ ബഹൂനാം ഒരേ ഒരാൾ, ആ പരമാത്മാവ്, ബഹൂനാം ഒരുപാട് നമ്മൾ ജീവാത്മാക്കളെ, വിധദാതി കാമാൻ അവരുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്നത് ആരാണ്? ആ ഒരേ ഒരു ഭഗവാനാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ, അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് ആ ഭഗവാനുമായിട്ട് അങ്ങനെ എല്ലാം കൂട്ടി ഇണക്കപ്പെട്ടിരിക്കുന്നു. ഭൗതിക പ്രകൃതിയാകട്ടെ ജീവാത്മാക്കളാകട്ടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് എല്ലാത്തിനും നിലനിൽപ്പുള്ളത്. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഭഗവാൻ സൃഷ്ടി നടക്കണം എന്ന് വിചാരിക്കുന്നത് കൊണ്ട് സൃഷ്ടി നടക്കുന്നു. ഭഗവാൻ ആ സൃഷ്ടിയെ സംരക്ഷിക്കുന്നു. ഭഗവാൻ എപ്പോൾ സൃഷ്ടി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതോടുകൂടി എല്ലാം തന്നെ സംഹരിക്കപ്പെടുന്നു. അപ്പോൾ എല്ലാത്തിനും പുറകിൽ കാരണഭൂതനായിട്ട് ആ ഭഗവാനാണ്. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മത്ത പരതരം നാന്യത്, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒന്നും തന്നെയില്ല എന്ന് പറയുന്നു.
മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണോ ഒരു മാല നമ്മൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഒരു നൂല് ആദ്യം നമ്മൾ എടുക്കുന്നത് ഒരു നൂലാണ്. ആ നൂലിലാണ് നമ്മൾ എല്ലാ മുത്തുകളും കോർത്ത് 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 ഒരു മാല ഉണ്ടാക്കുന്നത്. അതുപോലെ ഇതിന്റെ ഈ ഭൗതിക പ്രകൃതിയുടെ ആധാരം നെടും തൂണ് ഭഗവാനാണ്. ആ ഭഗവാനിൽ എല്ലാം ചേർന്നിരിക്കുന്നു. ഭഗവാന്റെ ശക്തിയാൽ മാത്രമാണ് ഈ പ്രകൃതി നടക്കുന്നത് എന്നാണ് പറയുന്നത്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മയി സർവമിതം പ്രോതം, എല്ലാം എന്നിൽ. മയി, ഭഗവാൻ പറയുന്നു എന്നിൽ എല്ലാം. സർവമിതം പ്രോതം, എന്ത്? സൂത്രേ മണികണ ഇവ. എങ്ങനെയാണ് നൂലിന്മേൽ മുത്തുകൾ കോർക്കപ്പെട്ടിരിക്കുന്നത്? നൂല് പോയി കഴിഞ്ഞാൽ മുത്തുകളെല്ലാം ചിതറിപ്പോകും. അതുപോലെ ഭഗവാനിൽ എല്ലാം തന്നെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാന്റെ ശക്തിയാൽ എല്ലാം ഇതുപോലെ ഒരു തടസ്സവും ഇല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. സൂര്യൻ രാവിലെ ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു, നമുക്ക് വെയിൽ തരുന്നു, വായു നമുക്ക് വായു തരുന്നുണ്ട്, ദേവന്മാർ നമുക്ക് മഴ തരുന്നുണ്ട്. എല്ലാം ശരിയായിട്ട് നടക്കുന്നത് എല്ലാം തന്നെ ഭഗവാനാൽ ഓർക്കപ്പെട്ടിരിക്കുന്നത്, ഇണക്കിപ്പെട്ടിരിക്കുന്നത്, എല്ലാം തന്നെ ഭഗവാനിനാൽ ചേർത്തിരിക്കുന്നു. ഭഗവാന്റെ ശക്തിയാലാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. ഭഗവാൻ എപ്പോൾ തന്റെ ശക്തിയെ പിൻവലിക്കുന്നുവോ ഇത് സൃഷ്ടി മുഴുവനും സംഹരിക്കപ്പെടുകയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീതയിലെ ഈ ശ്ലോകത്തിലൂടെ പരമമായ പരമസത്യം ഒരു വ്യക്തി എങ്ങനെയാണ് എന്ന് ഭഗവാൻ കൃഷ്ണൻ ഊന്നി പറയുന്നു. ഇതിനെ പിന്തുണയ്ക്കുന്നതിനായി ശ്രീല പ്രഭുപാദ വേദഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വിവിധ വാക്യങ്ങൾ ഉദ്ധരിക്കുകയാണ്. അതായത് കൃഷ്ണനാണ് പരിപാലകനും പരമപുരുഷനും പരമമായ പരമസത്യം എല്ലാം കൃഷ്ണനാണ് എന്ന് സൂചിപ്പിക്കാനായിട്ട് പ്രഭുപാദർ വേറെ ഉപനിഷത്തുകളിലെ വേദങ്ങളിലെ എല്ലാ വാക്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നത് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. അതായത് പരമമായ ഈശ്വരൻ ആരാണ്? കൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ രൂപം സച്ചിദാനന്ദ വിഗ്രഹമാണ്. അദ്ദേഹം സത്ത് ചിത്ത് ആനന്ദം. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായിട്ടുള്ളത്, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ജ്ഞാനം, പിന്നെയോ ആനന്ദമയം, ആനന്ദമയമായിട്ടുള്ള വിഗ്രഹമാണ് ഭഗവാൻ. ഭൗതികമായ ശരീരമല്ല അദ്ദേഹത്തിൻ്റെത്, അദ്ദേഹത്തിൻ്റെത് ആത്മീയമായിട്ടുള്ള സത്ത് ചിത്ത് ആനന്ദം നിറഞ്ഞ വിഗ്രഹമാണ് എന്ന് പറയുന്നു. അദ്ദേഹം ആരാണ്? അനാദിയാണ്, ആദിയാണ്, അങ്ങനെയുള്ള ഗോവിന്ദൻ. അദ്ദേഹം കൃഷ്ണനാണ്, സർവകാരണ കാരണം എന്ന് പറയുന്നു. ഉപനിഷത്തിൽ കൃഷ്ണനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ച അരൂപം എന്ന വാക്കിന്റെ അർത്ഥം ഭഗവാന്റെ രൂപം വ്യക്തിത്വം ഇല്ലാത്തതാണ് എന്നല്ല പറയുന്നത്. പിന്നെയോ ഭഗവാന്റെ രൂപം ഭൗതികമല്ല, മറിച്ച് നിത്യതയുടെയും ആനന്ദത്തിന്റെയും അറിവിന്റെയും അതിരുകടന്ന രൂപമാണ് എന്ന് സൂചിപ്പിക്കുന്നു. അതായത് അവ്യക്തിഗതവാദികൾ പറയുന്നത് ഭഗവാൻ അരൂപിയാണ്, ഭഗവാൻ നിർഗുണനാണ് എന്നെല്ലാം പറയുന്നതിന്റെ കാരണം ഭഗവാന് ഭൗതികമായ അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഭഗവാന് ഭൗതികമായ രൂപമോ ഭൗതിക ഗുണങ്ങളോ ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിന്റെ രൂപം പൂർണ്ണമായും ആത്മീയമാണ് എന്നാണ് കുറിക്കുന്നത് എന്ന്. കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും പരിപാലകൻ. എല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ ഒരു മുത്ത് മാല ചേർത്തിരിക്കുന്നത് പോലെ, നൂൽ ആർക്കും കാണാൻ കഴിയാത്തത് പോലെ ആർക്കും കൃഷ്ണനെ കാണാൻ കഴിയില്ല. ഒരു മാല കെട്ടിക്കഴിഞ്ഞാൽ ആ നൂലിനെ നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. എന്തിലാണ് ഈ മുത്തുകൾ കോർക്കപ്പെട്ടിരിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കാത്തത് പോലെ എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ സാന്നിധ്യത്തെ നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഭഗവാന്റെ ശക്തിയാലാണ് എല്ലാം നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ആചാര്യന്മാർ പറഞ്ഞു തരുന്നു, എല്ലാറ്റിന്റെയും പുറകിൽ ഭഗവാനും സ്വയം പറയുന്നു, എല്ലാറ്റിന്റെയും പുറകിൽ ഭഗവാനാണ് ഉള്ളത്. ഭഗവാന്റെ ശക്തിയാലാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ട് ഭഗവാൻ ഇവിടെ അടുത്ത 3-4 ശ്ലോകങ്ങളിൽ പ്രകൃതിയിൽ ഭഗവാന്റെ ശക്തി നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഉദാഹരണമായിട്ട് പറഞ്ഞു തരികയാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോഹോ പ്രണവഃ സർവവേദേഷു ശബ്ദഖ്യേ പൗരുഷം നൃഷു പുണ്യോ ഗന്ധഃ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ
ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം. ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം. ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം. ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭാം. അപ്പോൾ ഭഗവാനാണ് എല്ലാറ്റിന്റെയും സത്ത, എല്ലാത്തിൽ നിന്നും എനർജി വരാൻ കാരണം ഭഗവാനാണ് എന്ന്, എല്ലാത്തിന്റെയും പുറകിൽ പ്രവർത്തിക്കുന്നത് ഭഗവാനാണ് എന്ന് ഈ ശ്ലോകങ്ങളിലൂടെ എല്ലാം തന്നെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് വെള്ളത്തിന്റെ രുചി, അതായത് നമുക്ക് ദാഹം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ദാഹം തീരാനായിട്ടുള്ള കാരണം എന്താണ്? ആ വെള്ളത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ആ വെള്ളം കുടിക്കുകയില്ല. പക്ഷെ വെള്ളം കുടിച്ചാൽ നമ്മുടെ ദാഹം തീരുന്നു. അപ്പോൾ അതിന്റെ പുറകിലുള്ള ആ രുചി, രസോഹം അപ്സു കൗന്ദേയ. അപ്സു എന്ന് പറഞ്ഞാൽ ജലത്തിന്റെ രസം, ടേസ്റ്റ് ഭഗവാനാണ്. കാരണം ഇവിടെ ഉദാഹരണം പറയുന്നത് കടൽ ജലം ആരും കുടിക്കില്ല, കാരണം അതിൽ ഉപ്പിന്റെ ടേസ്റ്റ് ആണ്, അതാരും കുടിക്കില്ല. പക്ഷെ സാധാരണ ശുദ്ധജലം അതിന്റെ ആ ടേസ്റ്റ് മൂലമാണ് എല്ലാവരും കുടിക്കുന്നത്. ആ ടേസ്റ്റിലൂടെ നമ്മൾ ഭഗവാനെ അറിയണം എന്ന് പറയുന്നു. ജലത്തിന്റെ ആകർഷണം ജലത്തിന്റെ ശുദ്ധതയെ ആശ്രയിച്ചിരിക്കുന്നു. ശുദ്ധമായ രുചി ഭഗവാന്റെ ശക്തികളിൽ ഒന്നാണ്. അവ്യക്തിഗതവാദികൾ ഭഗവാനെ രുചിയായി കാണുന്നു, എന്നാൽ വ്യക്തികൾ വെള്ളം നൽകിയതിന് ഭഗവാനെ മഹത്വപ്പെടുത്തുന്നു. സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശം, പ്രഭാസ്മി ശശി സൂര്യയോഹോ, അതും ഭഗവാൻ തന്നെയാണ്. യഥാർത്ഥത്തിൽ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് ഈ സൂര്യനും ചന്ദ്രനും എല്ലാം പ്രകാശം ലഭിക്കുന്നത്. പിന്നെ പ്രണവഃ സർവവേദേഷു, എല്ലാ വേദങ്ങളിലും പറയുന്ന പ്രണവം, ഓംകാരം, അത് ഭഗവാനാണ്. ശബ്ദഖ്യേ പൗരുഷം ദിഷു, എല്ലാ വേദ ശ്ലോകങ്ങളുടെയും തുടക്കത്തിലെ അതീന്ദ്രിയ ശബ്ദമാണ് ഓം എന്ന് പറയുന്നത്. അങ്ങനെ പരമേശ്വരനെ അഭിസംബോധന ചെയ്യുന്നു ഓംകാരം. അതായത് വേദങ്ങളെല്ലാം തുടങ്ങുന്നത് ഓംകാരത്തോടു കൂടിയാണ്. അതായത് ഭഗവാനെ അഭിസംബോധന ചെയ്യാൻ ആ ഓംകാരം ഉപയോഗിക്കുന്നു. അവ്യക്തിഗതവാദികൾ ഓംകാരത്തെ പ്രകമ്പനം കൊള്ളിക്കാൻ ഇഷ്ടപ്പെടുന്നു. കാരണം കൃഷ്ണനെ എണ്ണമറ്റ പേരുകളിൽ വിളിക്കാൻ അവർ വളരെ ഭയപ്പെടുന്നു. കാരണം അവ്യക്തിഗതവാദികൾ നമ്മൾ ഭഗവാന്റെ നാമം പറഞ്ഞ് ഗോവിന്ദ, ഗോപാല, കൃഷ്ണ, പല പേരുകൾ പറഞ്ഞ് ഭഗവാനെ നമ്മൾ വിളിക്കുമ്പോൾ അവ്യക്തിഗതവാദികൾ ഓംകാരം മാത്രമാണ് പറയുന്നത്. കാരണം അവർ ഭഗവാനെ വ്യക്തിയായിട്ട് കാണുന്നില്ല. ഒരു വ്യക്തിക്കല്ലേ നാമം ഉണ്ടാകുന്നത്, അവർ വ്യക്തിയായിട്ട് കാണുന്നില്ല, ശക്തിയായിട്ട് കാണുന്നു. അങ്ങനെ അവർ ഓംകാരത്താൽ ഭഗവാനെ വിളിക്കുന്നു. ആ ഓംകാരം ഭഗവാനാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്തത് പുണ്യോഗന്ധഃ പൃഥിവ്യാംച, ഭൂമിയുടെ ഗന്ധം, സുഗന്ധം. അതായത് ഭൂമിയിൽ നിന്നുണ്ടാകുന്ന സുഗന്ധത്തിലാണ് എല്ലാത്തിനും, ഭൂമിയിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാ വസ്തുക്കൾക്കും ഗന്ധം ഉണ്ടാകുന്നത് ഭൂമിയുടെ സുഗന്ധമാണ്. അതെല്ലാത്തിലും വ്യാപിക്കുന്നു. അത് ഭഗവാനാണ് എന്ന് പറയുന്നു. കൂടാതെ തേജസ്ഥാസ്മി വിഭാവസൗ, തേജസ്, വിഭാവം എന്ന് പറഞ്ഞാൽ തീയുടെ ആ തേജസ്, അഗ്നിയുടെ തേജസ്, അത് ഭഗവാനാണ് എന്ന് പറയുന്നു. ജീവനം സർവഭൂതേഷു, എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതം അല്ലെങ്കിൽ പ്രാണൻ, അത് ഭഗവാനാണ് എന്ന് പറയുന്നു. മനുഷ്യന്റെ ആയുസ്സിന്റെ ദൈർഘ്യവും കൃഷ്ണനാണ്. കൃഷ്ണ അനുഗ്രഹത്താൽ നമ്മുടെ ആയുസ് നീട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മൾ ഭഗവാനെ മറന്ന് പാപകർമ്മങ്ങൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ആയുസ് നമുക്ക് കുറച്ചു കൊണ്ടുവരാം. നേരെ മറിച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ ആരാധന ചെയ്ത് നമുക്ക് നമ്മുടെ ആയുസ് കൂട്ടുകയും ചെയ്യാം എന്ന് പറയുന്നു. കൂടാതെ സന്യാസിമാരുടെ തപസ്, തപശ്ചാസ്മി തപസ്സിഷു, തപസ് ചെയ്യുന്നവരുടെ തപസ്, അവർക്ക് ആ തപസ്സിൽ നിന്ന് അവർക്ക് ശക്തി ലഭിക്കുന്നു. ആ തപസ് ഭഗവാനാണ്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് ബീജമാം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെയും ബീജം, ആദി ബീജം ഭഗവാനാണ്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ടോട്ടൽ പറയുകയാണെങ്കിൽ 8.4 ദശലക്ഷം വിവിധ വൈവിധ്യമാർന്ന ജീവജാലങ്ങളെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. കൃഷ്ണൻ പരബ്രഹ്മനാണ്, പരമാത്മാവ്. വ്യക്തിത്വം ഇല്ലാത്ത ബ്രഹ്മം സ്ഥിതി ചെയ്യുന്നത് വ്യക്തിപരമായ ഭാവത്തിലാണ്. നിലനിൽക്കുന്ന എല്ലാത്തിന്റെയും മൗലികമായ പ്രഭവസ്ഥാനം കൃഷ്ണനാണ്.
അതിനാൽ കൃഷ്ണൻ എല്ലാത്തിന്റെയും പരിപാലകനുമാണ്. നിത്യോ നിത്യാനാം ചേതനശ്ചേതനാനാം ഏകോ ബഹൂനാം യോ വിദധാതി കാമാൻ. അടുത്തതായിട്ട് എല്ലാ ശക്തരായ പുരുഷന്മാരുടെയും പൗരുഷം അതും ഭഗവാനാണ് എന്ന് പറയുന്നത്. ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം. ശക്തി, ബലവാന്മാരുടെ ശക്തി, അതായത് മറ്റുള്ളവരെ ദുർബലരായിട്ടുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള, സംരക്ഷിക്കാനുള്ള ആയിട്ടാണ് ശക്തി ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ദുർബലരെ ശിക്ഷിക്കാനല്ല ശക്തി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഏതെങ്കിലും നല്ല നിലയിൽ നമ്മൾ ശക്തി ഉപയോഗിക്കുമ്പോൾ ആ ശക്തി ഭഗവാനാണ് എന്ന് പറയുന്നു. കൂടാതെ കാമരാഗ വിവർജിതം ധർമ്മവിരുദ്ധോ ഭൂതേഷു, അതായത് മതതത്വങ്ങൾ, കൃഷ്ണാവബോധത്തിലുള്ള കുട്ടികളെ ഉണ്ടാക്കാൻ മാത്രമായിട്ട് നമ്മൾ നമ്മുടെ ശക്തി ഉപയോഗിക്കുമ്പോൾ അത് ഭഗവാന്റെ ശക്തിയാണ് എന്ന് പറയുന്നു. ശ്രീല പ്രഭുപാദ എഴുതുന്നത്, ഭഗവാൻ തന്റെ വൈവിധ്യമാർന്ന ഭൗതികവും ആത്മീയവുമായ ഊർജങ്ങളാൽ സർവവ്യാപിയായിരിക്കുന്നത് എങ്ങനെ എന്ന ഈ വാക്യങ്ങൾ വിശദീകരിക്കുന്നു. അപ്പോൾ ഭൗതികമായിട്ടുള്ള ഭഗവാന്റെ ബഹിരംഗ ശക്തിയും ആധ്യാത്മികമായിട്ടുള്ള ചൈതന്യമായിട്ടുള്ള ജീവാത്മാവും ചേർന്നിട്ട് ആ രണ്ട് ഊർജങ്ങളാൽ ഈ പ്രകൃതി മുഴുവനും എങ്ങനെ ഭഗവാന്റെ ഊർജങ്ങൾ വ്യാപിച്ചിരിക്കുന്നു എന്ന് ഈ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. പരമാത്മാവിനെ അവന്റെ വ്യത്യസ്ത ഊർജങ്ങളാൽ പ്രാഥമികമായിട്ട് ഗ്രഹിക്കാൻ കഴിയും. ഈ വിധത്തിൽ അവൻ വ്യക്തിത്വമില്ലാതെ സാക്ഷാത്കരിക്കപ്പെടുന്നു. അതായത് ഭഗവാൻ ശക്തിയായിട്ടാണ് നമ്മൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാൻ അവിടെ രൂപമുണ്ടാകുന്നില്ല. ഭഗവാന്റെ ശക്തിയാലാണ് ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നത്. അങ്ങനെ ഭഗവാനെ നമുക്ക് അരൂപിയായിട്ട് കാണാൻ കഴിയും. എന്നാൽ എല്ലാത്തിന്റെയും പുറകിൽ ആ ഭഗവാൻ കൃഷ്ണന്റെ ശക്തിയാണ് എന്ന് നമ്മൾ വിചാരിച്ചാൽ, ഭക്തന്മാർ അങ്ങനെ വിചാരിക്കുന്നു, ആ ശക്തിക്ക് ഒരു ഉറവിടമുണ്ട്. എന്നാൽ അവ്യക്തിഗതവാദികൾ ഈ ശക്തിയെ മാത്രമാണ് ആരാധിക്കുന്നത്. എന്നാൽ ഭക്തന്മാർ ഈ ശക്തിയുടെയും ഉറവിടം ആരാണ് എന്ന് മനസ്സിലാക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെയാണ് ഈ ശക്തികൾ എന്ന് മനസ്സിലാക്കുമ്പോൾ ആ സാക്ഷാത് വ്യക്തിത്വ രൂപത്തിലുള്ള ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കും. എന്നാൽ അവ്യക്തിഗതവാദികൾ ആ ശക്തിയെ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അവർ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കാൻ അവർക്ക് ഇഷ്ടമാകുന്നില്ല. അങ്ങനെ അവർ ഭഗവാന്റെ ശക്തിയെ മാത്രം നോക്കുന്നു. എന്നാൽ ഭക്തന്മാരോ ആ ശക്തിയുടെയും ഉറവിടം ആ ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നു. വ്യക്തിത്വവും വ്യക്തിയും തമ്മിൽ വൈരുദ്ധ്യമില്ല. ദൈവത്തെ അറിയുന്ന ഒരാൾക്കറിയാം, വ്യക്തിത്വം ഇല്ലാത്ത സങ്കല്പവും വ്യക്തിപരമായ സങ്കല്പവും എല്ലാത്തിലും ഒരേ സമയം ഉണ്ട്. വൈരുദ്ധ്യം ഉണ്ടെന്നും ഇല്ലെന്നും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. അതാണ് അചിന്യ ഭേദ അഭേദ തത്വം. അതായത് ഭഗവാന്റെ ശക്തിയും വ്യത്യാസം ഉണ്ടാകുന്നില്ല. എന്നാൽ ഭഗവാനെ നമ്മൾ എടുക്കുമ്പോൾ ഭഗവാന് രൂപമുണ്ട്, ഗുണങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ശക്തി മാത്രം എടുക്കുമ്പോഴോ അവിടെ രൂപമോ ഗുണങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. എന്നാൽ എല്ലാത്തിന്റെയും പുറകിൽ ആ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് മുക്തിയാണ്, ഭഗവാനെ കുറിച്ചുള്ള അജ്ഞതയാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് പരിശ്രമിക്കണം. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ ഭൗതിക പ്രകൃതിയായിട്ടുള്ള ഭഗവാന്റെ അപരാപ്രകൃതി, നമ്മൾ ജീവാത്മാക്കളായിട്ടുള്ള ഭഗവാന്റെ പരാപ്രകൃതി, പിന്നെ സ്വയം ഭഗവാൻ എന്താണ് ചെയ്യുന്നത്, ഭഗവാന്റെ ശക്തിയാൽ, ഊർജത്താൽ, പ്രകൃതിയിൽ നമുക്ക് എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും, എല്ലാം പറഞ്ഞു തന്നു. ഇനി അടുത്തതായിട്ട് ഭഗവാൻ പറയുന്നത് ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ പ്രകൃതിയിൽ കർമ്മങ്ങൾ നടക്കുന്നത് എങ്ങനെയാണ്. യേ ചൈവ സാത്വിക ഭാവ രാജസാസ്താമസാശ്ചയേ മത്തയേ വേദിതാൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അതായത് ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മുടെ ശരീരം കർമ്മം ചെയ്യുന്നത് 3 ഗുണങ്ങളാലാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ 3 ഗുണങ്ങളും ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങൾ. ഭഗവാന്റെ ശക്തി തന്നെ 3 ഗുണങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. കാരണം ഭഗവാന്റെ ശക്തിയാണ് ഈ 3 ഗുണങ്ങളും എന്ന് പറയുന്നു. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല.
ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഈ ഗുണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഭഗവാൻ പരമാത്മാവായിട്ട് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ ഗുണങ്ങൾ ഭഗവാനെ സ്വാധീനത്തിലാക്കുന്നുണ്ടോ? ഇല്ല എന്ന് പറയുന്നു ഭഗവാൻ. കാരണം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് അവ. ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ 3 ഗുണങ്ങൾ. അങ്ങനെ ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അധീനനല്ലാത്തത് കൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കുന്നു. എന്നാൽ നമ്മളാണെങ്കിലോ ഈ ഗുണങ്ങൾക്ക് സ്വാധീനപ്പെട്ടു പോകുന്നു. കാരണം ശരീരത്തിനുള്ളിൽ ശരീരബദ്ധരായിട്ട് ജീവിക്കുന്നത് കൊണ്ട് ഈ ഗുണങ്ങളുടെ സ്വാധീനത്തിലാക്കപ്പെടുന്നു ഈ ശരീരം. അപ്പോൾ ഈ 3 ഗുണങ്ങളും തന്നെ ഭഗവാന്റെ ശക്തിയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ത്രിഗുണങ്ങൾ കൃഷ്ണ ഭഗവാനിൽ നിന്ന് ഉളവാകുന്നുവെങ്കിലും അദ്ദേഹം അവയ്ക്ക് അധീനനല്ല. പ്രപഞ്ചത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുസൃതമായാണ് നടക്കുന്നത്. ഈ രീതികൾ പരമാത്മാവിൽ നിന്ന് പുറപ്പെടുന്നു. അദ്ദേഹം അവയ്ക്ക് കീഴ്പ്പെട്ടവനല്ല. ഉദാഹരണം ഇവിടെ പറയുന്നത്, ഒരു രാജാവ്, ഒരു രാജ്യത്തിന്റെ നിയമനിർമ്മാണം നടത്തുന്നത് രാജാവാണ്. രാജ്യത്തിലെ പ്രജകൾ എല്ലാവരും തന്നെ എങ്ങനെ ജീവിക്കണം, ഏതെല്ലാം നിയമങ്ങൾ ഏതെല്ലാം അവസരത്തിൽ ഉപയോഗിക്കപ്പെടുന്നു, എല്ലാം തീരുമാനിക്കുന്നത് രാജാവാണ്. പക്ഷെ എങ്കിലും ആ രാജാവിനെ ആ നിയമങ്ങൾ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാല്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, ഒരു റോഡിൽ പല നിയമങ്ങളും ഉണ്ട്. റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ 1 വേ ഉണ്ടാകും, ലെഫ്റ്റിലേക്ക് മാത്രം, റൈറ്റിലേക്ക് മാത്രം, അങ്ങനെ പല നിയമങ്ങൾ റോഡിൽ ഉണ്ടാകും. പക്ഷെ ഒരു രാജാവ് ആ റോഡിലൂടെ വരുമ്പോൾ ആ നിയമങ്ങൾ രാജാവിനെ 1 വേ ആണ്, ഈ റോഡിലൂടെ രാജാവ് പോകാൻ പാടില്ല, അങ്ങനെ നിയന്ത്രണം രാജാവിനുണ്ടാകുന്നില്ല. നേരെ മറിച്ച് നമ്മൾ പ്രജകൾക്കാണ് ആ നിയന്ത്രണം ഉണ്ടാകുക. കാരണം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് 1 വേയും 2 വേയും എല്ലാം അനുസരിച്ച് നമ്മൾ പോകേണ്ടി വരും. അത് ആ നിയമം രാജാവ് ഉണ്ടാക്കിയെങ്കിലും രാജാവിനെ ഈ നിയമം ബാധിക്കുന്നില്ല എന്ന്. അതുപോലെ ത്രിഗുണങ്ങൾ ജീവാത്മാക്കളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ജീവാത്മാക്കളുടെ കർമ്മങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ശരീരത്തിന്റെ കർമ്മങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ത്രിഗുണങ്ങൾ ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുന്നു. കാരണം ത്രിഗുണങ്ങളുടെ നിയന്ത്രണത്തിൽ മാത്രമേ ഈ ശരീരത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ എങ്കിലും ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. ഭഗവാനാണ് ഈ ഗുണങ്ങളുടെ നിയന്താവ് എന്ന് പറയുന്നു. നിയമങ്ങൾ ഉണ്ടാക്കിയത് ഭഗവാനാണ്, ആ നിയമങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നു. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ ഈ ഗുണങ്ങൾ ബാധിക്കുന്നില്ല. അങ്ങനെ കൃഷ്ണനെ നിർഗുണനായിട്ട് മനസ്സിലാക്കണം. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഭഗവാനിൽ നിന്ന് പുറപ്പെടുന്നെങ്കിലും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അത് ഭഗവാന്റെ അല്ലെങ്കിൽ പരമപുരുഷന്റെ സവിശേഷ സ്വഭാവങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ 12 വരെയുള്ള ശ്ലോകങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ അടുത്ത ചൊവ്വാഴ്ച നമുക്ക് എടുക്കാം. എങ്ങനെയാണ് ഈ ഗുണങ്ങൾ മൂലമാണ് ഓരോ ജീവാത്മാവും പ്രകൃതിയിൽ ശരീരബോധത്തിലേക്ക് ആക്കപ്പെടുന്നത്, അങ്ങനെ ശരീരബദ്ധനായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ഗുണങ്ങളെ മറികടന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെയാണ് സാധിക്കുക, ഗുണങ്ങളെ മറികടക്കുന്നത് എങ്ങനെ എന്നെല്ലാം അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ?